ഹലോ ഗൈസ്, ആണ്. അപ്പോൾ ഞാൻ വന്നിരിക്കുന്നത് നിങ്ങൾ കണ്ടോ, നമ്മുടെ വീട്ടിലുള്ള ഒരു ഔഷധ സസ്യമാണ് ചങ്ങലം പരണ്ട. ഇതിന് ചങ്ങലം പരണ്ട എന്നും പറയും, എല്ലൊടിയൻ എന്നൊക്കെ പറയും. ഇത് കണ്ടോ, നമ്മുടെ ശരീരത്തിലെ അസ്ഥി എങ്ങനെയാ അതേപോലെയല്ലേ നോക്കിക്കേ. ഇതിൻ്റെ ഒരു ജോയിന്റ് കണ്ടോ. അപ്പോൾ നമുക്കുണ്ടാകുന്ന വേദനകൾക്കൊക്കെ നമുക്കിത് എണ്ണ കാച്ചിയിട്ട് നമുക്കിത് ഉപയോഗിക്കാൻ സാധിക്കും. നല്ലൊരു മരുന്നാണ്. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിലുണ്ടാകുന്ന പശുക്കൾക്ക് അകിടി വീക്കൊക്കെ വന്നിട്ടുണ്ടെങ്കിലും ഈ ചങ്ങലം പരണ്ടയാണ് അരച്ചിരുന്നത്. ഇവിടെയൊക്കെ വന്ന് ഒത്തിരി പേര് ഇത് കൊണ്ടുപോകാറുണ്ട്, ഈ പശുക്കിൻ്റെ തണ്ട്. അപ്പോൾ ഇതൊരെണ്ണം നമ്മുടെ വീട്ടിൽ നട്ടു വളർത്തിയാൽ നല്ലതാണ്. പിന്നെ അത് തന്നെയുമല്ല, ഇതിൻ്റെ ഈ തണ്ട് വെച്ച് നമുക്ക് ചമ്മന്തി അരയ്ക്കാനും പറ്റും. ഒന്ന് വറുത്തിട്ട്, നമ്മൾ തേങ്ങയൊക്കെ വറുക്കുന്ന കൂട്ടത്തിൽ ഇതും ഒന്ന് വറുത്തിട്ട് നമുക്ക് ചമ്മന്തി അരച്ച് നമുക്ക് ഉപയോഗിക്കാനും പറ്റും. അങ്ങനെ എല്ലാത്തിനും ഉപയോഗിക്കുന്ന ഒരു ഔഷധ സസ്യമാണ് ഈ ചങ്ങലം പരണ്ട. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായോ ഞങ്ങളുടെ ഈ ഔഷധ സസ്യം? നിങ്ങളും ഇത് ഒരു കഷ്ണമെങ്കിലും വീടുകളിലൊക്കെ നട്ടു വളർത്തണം. ഓക്കെ.